चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे सर्वविशेषशून्यवादि पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ഈശോപനിഷത്ത് മന്ത്രം 13. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. നമ്മള് 9 തൊട്ട് 11 വരെയുള്ള ശ്ലോകങ്ങളില് വിദ്യ അവിദ്യ അവ തമ്മിലുള്ള അവയുടെ നിബന്ധനകളാണ്, അറിവിന്റെ നിബന്ധനകളിലാണ് നമ്മൾ കമ്പാരിസൺ ചെയ്തത്. 12 മുതൽ 14 വരെയുള്ള ശ്ലോകങ്ങളില് സംഭൂത അസംഭൂത, അതായത് ആരാധനയുടെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നമ്മൾ അതിന്റെ കമ്പാരിസൺ ആണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ 12ാമത്തെ മന്ത്രത്തിൽ എന്താണ് കണ്ടത്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? 12ാമത്തെ മന്ത്രത്തില് അവിടെ സംഭൂത പറഞ്ഞു, അസംഭൂത പറഞ്ഞു. അസംഭൂതി. ആ അതെ, അവ എന്താണ് അതിന്റെ വ്യത്യാസം എന്തായിരുന്നു? ദേവന്മാരെ ആരാധിക്കുന്ന ഇത് മാതാജി, അവർക്ക് പിന്നെ ഇത് ഡിപ്പെൻഡ് ചെയ്ത് ഇത് ചെയ്യുന്നത്. സംഭൂതി പരമദൈവത്വ പുരുഷനായ ഭഗവാന്. സംഭൂതിയുടെ അർത്ഥം പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്, അതായത് ഒന്നിനെയും ആരെയും ആശ്രയിക്കാത്തത്. എന്നാൽ അസംഭൂതി എന്ന് പറയുന്നത് ദേവന്മാരെ അവരെ ആശ്രയിക്കുന്നവരാണ്. പക്ഷേ 12ാമത്തെ മന്ത്രത്തിൽ പറയുന്ന സംഭൂതി എന്താണ്? ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഭഗവാനെ കുറിച്ച്. ഭഗവാൻ നിരപേക്ഷവും സമ്പൂർണവുമായ പരമപുരുഷനെ കുറിച്ച്. പരമപുരുഷനെ കുറിച്ചാണോ 12ാമത്തെ മന്ത്രത്തില്? നമ്മൾ സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവരെ കുറിക്കുന്നു. സംഭൂതി എന്ന് പറയുന്നത് ആരെയാണ്? അസംഭൂതി സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവരെ. അതാണ് അസംഭൂതി. സംഭൂതി എന്തായിരുന്നു പ്രഭു? സ്വതന്ത്ര നിരപേക്ഷ സത്യമായ പരമദിവ്യോത്ത പുരുഷോത്തമനാണ്. അതെ, സമ്പൂർണ്ണ സ്വതന്ത്രന. അത് കറക്റ്റ് ആണ്, ശരിക്കുള്ള അർത്ഥമാണ് പറഞ്ഞത്. പക്ഷെ ആ മന്ത്രത്തില് 12ാമത്തെ മന്ത്രത്തില് നമ്മൾ നേരത്തെ വിദ്യ അവിദ്യ പറഞ്ഞപ്പോ വിദ്യ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ അറിവാണ്. പക്ഷെ 9ാമത്തെ മന്ത്രത്തില് വിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ആത്മീയ ജ്ഞാനം എന്ന് പറഞ്ഞില്ലേ? അതേപോലെ 12ാമത്തെ മന്ത്രത്തിൽ സംഭൂതി എന്ന് ഉദ്ദേശിക്കുന്നത് എന്തായിരുന്നു? നിരാകാരത്തെ ആരാധിക്കുന്നവർ. അതെ കറക്റ്റ്, അതാണ് നിരാകാരത്തെ ആരാധിക്കുന്നവരെയാണ് ആ മന്ത്രത്തില് സംഭൂതിയെ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ശരിക്കുമുള്ള സംഭൂതിയുടെ അർത്ഥം എന്ന് പറയുന്നത് ഒന്നിനെയും സ്വതന്ത്രമായി നിൽക്കുന്ന ആ പരമദിവ്യോത്തമ പുരുഷനെയാണ്. പക്ഷെ 12ാമത്തെ മന്ത്രത്തിൽ പറയുന്ന സംഭൂതി എന്ന് വെച്ചാൽ അത് നിരാകാരത്തെ ആരാധിക്കുന്നവരെയാണ് ഉദ്ദേശിക്കുന്നത്. ആ നിരാകാരമാണ് പരമ സത്യം എന്ന് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവർ രണ്ടുപേരും അന്ധകാരത്തിലേക്ക് കടക്കുമെന്ന് പറയും, അല്ലെ? അപ്പൊ അതൊരു ചെറിയ കൺഫ്യൂഷൻ വരും നമുക്ക്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ അത് വ്യക്തമാക്കി തന്നു. ശരി, അപ്പൊ നമുക്കിന്ന് 13ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. അപ്പൊ ഈ 13ാമത്തെ മന്ത്രം നമ്മുടെ നേരത്തെ പഠിച്ച 10ാമത്തെ മന്ത്രവുമായിട്ട് സാമ്യമുള്ളതാണ്. 10ാമത്തെ മന്ത്രം ആരെങ്കിലും ഒന്ന് ചൊല്ലാമോ? 10ാമത്തെ മന്ത്രം ബുക്കുള്ളവരെ ഒന്ന് നോക്കി ചൊല്ലിക്കോളൂ. വായിക്കട്ടെ? വായിച്ചോളൂ. അന്യത് ഏവാഹുർ വിദ്യ അന്യത് ആഹുർ അവിദ്യ
इति शुश्रुमाधीराणां येनस्तद्विचक्षिरे. ഹരേ ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഓക്കെ. അപ്പോ ഇവിടെ കണ്ടോ, ആ മന്ത്രവും ഈ മന്ത്രത്തിന് വ്യത്യാസം എന്താണ്? വിദ്യ അവിദ്യ മാറിയിട്ട് ഇവിടെ സംഭൂതി അസംഭൂതിയായി മാറും. അന്യത് ഏവഹു സംഭവാത് അന്യത് ആഹുറ സംഭവാത് ഇതി ശുശ്രുമധീരാനാം യേനസ്തദ്വിചക്ഷിരേ. അന്യത്തേവഹു സംഭവാത് അന്യത് ആഹുറ സംഭവാത് ഇതി ശുശ്രുമധീരാനാം യേനസ്തദ്വിചക്ഷിരേ. എല്ലാ കാരണങ്ങളുടെയും പരമകാരണത്തെ ഉപാസിച്ചാൽ ഒരു ഫലവും പരമമല്ലാത്തതിനെ ആരാധിച്ചാൽ മറ്റൊരു ഫലവും ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. അതെല്ലാം വ്യക്തമായി വിശദീകരിച്ച ആധികാരിയിൽ നിന്ന് കേൾക്കണം. അപ്പൊ ഇവിടെ പറയുന്നത് എല്ലാ കാരണങ്ങളുടെയും പരമകാരണമായിട്ടുള്ള ആ പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കുമ്പോൾ നമുക്കൊരു ഫലം ലഭിക്കുമെന്നും, എന്നാൽ പരമമല്ലാത്തതിനെ ആരാധിച്ചാൽ മറ്റൊരു ഫലവുമാണ് ലഭിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. അപ്പൊ രണ്ട് ഫലമാണ് കിട്ടുന്നത്. പരമദിവ്യോത്തമ പുരുഷനെ ആരാധിച്ചാൽ ഒരു ഫലം ലഭിക്കും, പരമമല്ലാത്തതിനെ ആരാധിക്കുമ്പോൾ മറ്റൊരു ഫലവും ലഭിക്കുന്നു. അപ്പൊ ഈ പരമമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനെയും പരമമല്ലാത്തതിനെയൊക്കെ നമുക്ക് എങ്ങനെ മനസ്സിലാകും? അത് ആരിൽ നിന്നാണ് അറിയേണ്ടത്? അതെല്ലാം വ്യക്തമായി വിശദീകരിച്ചു തരാൻ കഴിവുള്ള ആധികാരികളിൽ നിന്ന് നമ്മൾ കേൾക്കണം. അതാണ് ധീരാനാം, ധീരനായിട്ടുള്ള. ധീരൻ എന്ന് ഉദ്ദേശിക്കുന്നത്, ധീരാനാം എന്ന് പറഞ്ഞാൽ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ആ പരമ്പരയിൽ കൂടി വരുന്ന ആചാര്യന്മാർ. അവർക്ക് വ്യക്തമായിട്ട് എന്താണ് പരമമായിട്ടുള്ളത്, എന്താണ് സംഭൂതി, എന്താണ് അസംഭൂതി എന്ന് വ്യക്തമായിട്ട് അറിയാവുന്നവരാണ്. എല്ലാ കാരണങ്ങളുടെയും പരമകാരണത്തെ ഉപാസിച്ചാൽ ഒരു ഫലവും പരമമല്ലാത്തതിനെ ആരാധിച്ചാൽ മറ്റൊരു ഫലവും ലഭിക്കുന്നു. നമ്മള് ആ 10ാമത്തെ മന്ത്രത്തിൽ എന്തായിരുന്നു പറയുന്നത്? അതിന്റെ അർത്ഥം ഒന്ന് വായിക്കാമോ മാതാജി? 10ാമത്തെ മന്ത്രത്തിന്റെ. ഹരേ കൃഷ്ണ മാതാജി. ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നുവെന്നും അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലമാണ് സിദ്ധിക്കുന്നതെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ അതേപോലെ ഇവിടെ വിവേകികൾ പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനെ ആരാധിച്ചാൽ ഒരു ഫലം, പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുമ്പോൾ മറ്റൊരു ഫലവും ലഭിക്കുന്നു. അപ്പൊ ഉന്നത അധികാരിയായ വ്യക്തിയിൽ നിന്ന് നമ്മൾ ഇവ കേൾക്കണം. അപ്പൊ ഇവിടെ സംഭവാത് അസംഭവാത് എന്നുള്ള വാക്കാണ് ഈ ഒരു മന്ത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് സംഭവാത് എന്ന് പറയുന്നത്? സംഭവാത് എന്ന് ഉദ്ദേശിക്കുന്നത് പരമമായതിനെ, അസംഭവാത് എന്ന് പറയുന്നത് പരമമല്ലാത്തതിനെ ആരാധിക്കുമ്പോൾ. അപ്പോ സകല കാരണങ്ങൾക്കും കാരണഭൂതനായ പ്രഭു, അതാണ് സംഭവാത്. സംഭൂതി എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ തന്നെയാണ് സംഭവാത്. അപ്പൊ സകല കാരണങ്ങൾക്കും കാരണമായ പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കുമ്പോൾ ഒരു ഫലം ലഭിക്കും. അസംഭവാത് എന്ന് പറഞ്ഞാൽ പരമമല്ലാത്തതിനെ ആരാധിക്കുമ്പോൾ മറ്റൊരു ഫലം ലഭിക്കും. ഹരേ കൃഷ്ണ. സംഭവത് അസംഭവത്. സംഭവത് എല്ലാ കാരണങ്ങൾക്കും കാരണമായ പരമനാഥനെ ആരാധിക്കുന്നതിലൂടെ, അസംഭവത് പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നതിലൂടെ. വ്യത്യസ്ത തരം ആരാധനകളിലൂടെ ഒരാൾ വ്യത്യസ്ത ഫലങ്ങളാണ് കൈവരിക്കുന്നത്. ആരെയും ആരാധിക്കുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ ഒരാൾ ഒരേ ഫലം കൈവരിക്കുമെന്നും ഒരേ ലക്ഷ്യത്തിലെത്തുമെന്നും ശാസ്ത്രത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പൊ ധീരനല്ലാത്ത ഒരു വ്യക്തിയിൽ നിന്നാണ് നമ്മൾ ആത്മീയ കാര്യങ്ങൾ കേൾക്കുന്നത് എങ്കിൽ നമ്മൾ വഴിതെറ്റിക്കപ്പെടും. കാരണം അവര് പറയും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏത് ദൈവത്തെയാണ്. ചിലര് വളർന്നു വന്ന സാഹചര്യം അനുസരിച്ച് കുഞ്ഞുകാലത്തിലെ ഗണപതിയെ ആരാധിക്കുന്ന വ്യക്തിയായിരിക്കും. അപ്പൊ കൊച്ചിലെ ഗണേശനോട് അത്രയും ആരാധന, അത്രയും അടുപ്പവും ഉള്ള ഒരു വ്യക്തി ആവുമ്പോൾ ആ വ്യക്തിയെ എടുത്ത് പറയും നിങ്ങൾക്ക് ആരെയാണോ ആകർഷണം ആ വ്യക്തിയെ ആരാധിച്ചോളൂ. എല്ലാരും ഒരേ സ്ഥലത്ത് തന്നെയാണ് എത്തുക. ദേവിയെ ആരാധിച്ചാലും മറ്റു ദേവീ ദേവന്മാരെ ആരാധിച്ചാലും ആരെ ആരാധിച്ചാലും ഒരേ ലക്ഷ്യത്തിലെത്തും എന്ന് ധീരനല്ലാത്ത, വിവേകിയല്ലാത്ത, കപടമായിട്ടുള്ള ആത്മീയവാദികൾ പറയും.
അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? എല്ലാരെയും ആരാധിച്ചാലും ഒരേ ലക്ഷ്യത്തിലെത്തുവോ? ഇല്ല. പരമദിവ്യോത്തമ പുരുഷനെ ആരാധിച്ചാൽ ഒരു ഫലം, പരമമല്ലാത്തതിനെ ആരാധിക്കുന്നതിൽ മറ്റൊരു ഫലം ആണ് ലഭിക്കുക. ഇതേപോലെ ഭഗവത്ഗീതയില് ഒരു മന്ത്രത്തില് ഒരു ശ്ലോകത്തില് പറയുന്നുണ്ട്, ഓരോരുത്തരെ ആരാധിക്കുമ്പോൾ ഓരോരുത്താ പോകുന്നത് എന്ന് പറയുന്ന 9-ാമത്തെ അധ്യായത്തിലുള്ള ഒരു ശ്ലോകമാണ്. നമുക്ക് ഇങ്ങനെ ഖണ്ഡിക്കാൻ പറ്റുന്ന, നമുക്ക് പ്രൂഫ് പറയാൻ പറ്റുന്ന ഒരു ശ്ലോകമാണ്. ഒന്ന്, ഈ ഒരു മന്ത്രത്തിൽ നമുക്ക് പറയാം, എല്ലാരും ഒരേ ലക്ഷ്യത്തിലല്ല എത്തുന്നത്. ഓരോരുത്തർ ആരെയാണോ ആരാധിക്കുന്നത് അതനുസരിച്ച് അവരോരോ ലക്ഷ്യത്തിലെത്തും. അപ്പൊ ഭഗവത്ഗീതയിലെ ആ ശ്ലോകം ഏതാന്ന് പറയാം. 25-ാമത്തെ ശ്ലോകാണോ മാതാജി? ആ യാന്തി ദേവവ്രതാദേ കറക്റ്റ് ആണ്, ചൊല്ലിക്കൊള്ളു. ദേവവ്രതാദേ പിതॄൻ യാന്തി പിതൃവ്രതാഃ ഭൂതാനി യാന്തി ഭൂതേജ്യാ യാന്തി മദ്യാജിനോ അഭീമാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഹരി ബോൾ. മാതാജി, എന്റെ വോയിസ് ലോ ആണോ? പ്രഭുവിടെ മാതാജി കേൾക്കുന്നുണ്ടല്ലോ. കേൾക്കാല്ലേ? എല്ലാവർക്കും ക്ലിയർ അല്ലേ? അതോ ഇനി പ്രഭുവിന് മാത്രമാണോ അതോ ബാക്കിയുള്ള? കേൾക്കാം. ക്ലിയർ കേൾക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട്. കേൾക്കാത്തതിന്റെ പ്രശ്നമല്ല മാതാജി. ആ, അതെന്താ വെച്ചാ വോയിസ് അത്ര ഇതല്ലാന്ന് പറയാ. അത് വെച്ചാൽ നമ്മുടെ ഇപ്പോ ഹെഡ്സെറ്റ് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. അല്ലാത്ത സമയം കൊണ്ട് കുറച്ച് ഇൻക്രീസ് ചെയ്യണം. ഞാനൊരു വേറെ സ്ഥലത്താണെന്ന്, അതോ വേറെയാണോന്ന് അറിഞ്ഞുകൂടാ. അലനെല്ലൂർ പറഞ്ഞ സ്ഥലത്താണ്. ഓക്കെ ഓക്കെ, അപ്പൊ അതായിരിക്കും പ്രഭു. ബാക്കിയുള്ളവർക്ക് അങ്ങനെ വോയിസ് കുറഞ്ഞത് തോന്നുന്നുണ്ടോ? ഇല്ല മാതാജി, ഇല്ല. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഓരോരുത്തരെ ആരാധിക്കുമ്പോഴും ഓരോരോ സ്ഥലത്താണ് എത്തുക, അല്ലാതെ എല്ലാരും ഒരേ സ്ഥലത്തെത്തില്ല. നമ്മളിപ്പോ ഒരു ടിക്കറ്റ് എടുത്ത് എറണാകുളത്തേക്ക് ടിക്കറ്റ് എടുത്തിട്ട് കാസർഗോഡ് ഇറങ്ങാൻ പറ്റില്ല. എവിടാണോ ടിക്കറ്റ് എടുത്ത്, ഏത് ട്രെയിനിലാണോ കയറിയ അതിന്റെ ആ ടിക്കറ്റ് എടുത്തെടുത്തേ നമുക്ക് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. അതുപോലെയാണ് നമ്മൾ ആരെയാണോ ആരാധിക്കുന്നത് ആ ആരാധിക്കുന്ന ആ ദേവന്റെ അടുത്തേ നമ്മൾ എത്തുകയുള്ളൂ. ദേവന്മാരെ പ്രാർത്ഥിച്ചാൽ ദേവന്മാരുടെ അടുത്തെത്തും. ഇനി ഭൂതത്തെ പ്രേതാദികളെ ആരാധിക്കുമ്പോൾ അവിടെ എത്തും. പിതൃക്കളെ ആരാധിക്കുകയാണെങ്കിൽ പിതൃക്കളുടെ അടുത്തെത്തും. എന്നാൽ എന്നെ ആരാധിക്കുന്നവർ എന്റെ അടുത്തെത്തും എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ ഈ ഭഗവാന്റെ അടുത്തെത്തുമ്പോഴും മറ്റു ദേവീദേവന്മാരുടെ സ്ഥലത്തെത്തുമ്പോഴും ഉള്ള വ്യത്യാസം എന്താ? കൃഷ്ണ മാതാജി, ദേവിദേവന്മാരുടെ അടുത്ത് പോകുമ്പോൾ തിരിച്ച് ഭൂമിയിൽ വരും. ആ ഭഗവാന്റെ അടുത്ത് എത്തിയാൽ അത് പെർമനന്റ് അതാണ്, അവിടെ തിരിച്ചു ഭൂമിയിൽ വരില്ല. അതെ, യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമമ. അല്ലെ, ഭഗവാന്റെ അടുത്ത് പോയാൽ പിന്നെ തിരിച്ചു വരേണ്ടി വരില്ല. എന്നാൽ ദേവീദേവന്മാരുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ അവരും ഭൗതിക ലോകത്ത് തന്നെയാണ്. അവരും പരമോന്നതമല്ല. പരമോന്നതമായിട്ടുള്ളിടത്ത് പോയാലേ പിന്നെ തിരിച്ചു വരേണ്ടാത്ത അവസ്ഥയിൽ എത്തുകയുള്ളൂ. നമ്മളുടെ സ്വരൂപത്തിലേക്ക് എത്തി നമ്മൾ ശരിക്കും ആരായിരുന്നു ഭഗവാന്റെ ധാമത്തില് ആരായിരുന്നു ആ രൂപത്തിലെത്തി നമ്മൾ അവിടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടും. പിന്നെ നമുക്ക് തിരിച്ചു വരേണ്ടി വരില്ല. പക്ഷെ ദേവീദേവന്മാരുടെ അടുത്തോ മറ്റ് ഭൗതിക ലോകത്തിൽ എവിടെ പോയാലും വീണ്ടും വീണ്ടും ജനന മരണ ചക്രത്തിൽ നമുക്ക് വരേണ്ടി വരും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ആരെടുത്തു നിന്നാണ് അറിയേണ്ടത്? പരമ്പരയുമായി ബന്ധമില്ലാത്ത സ്വയം നിർമ്മിച്ച ആത്മീയ ഗുരുക്കന്മാര് പറയും എല്ലാരും ഒരേ ലക്ഷ്യത്തിലേ എത്തുകയുള്ളൂ എന്ന്. എന്നാൽ പലർക്കും പല ലക്ഷ്യമാണ് എന്ന് നമുക്ക് ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്ന ഒരു ധീരനിൽ നിന്ന്, ആ ഗുരുവിൽ നിന്ന് മാത്രമേ നമുക്കെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ശ്രീല പ്രഭുപാദർ നമ്മുടെ ബ്രഹ്മമത്വ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ആചാര്യനാണ്. അപ്പൊ അദ്ദേഹം ധീരനാണ്. ആ പരമ്പരയുമായി ബന്ധപ്പെട്ട് എല്ലാം ആത്മീയമായിട്ടുള്ള എല്ലാ ജ്ഞാനവും ഉള്ള വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന്, ആ ഗുരുക്കന്മാരിൽ നിന്ന്, ആചാര്യന്മാരിൽ നിന്നാണ് നമ്മൾ ഈ ജ്ഞാനം കൈവരിക്കുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭു തുടർന്നു, വരണ്ട വാദങ്ങൾ അനിശ്ചിതത്വത്തിലാണ്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമല്ലാത്ത ഒരു വലിയ വ്യക്തിത്വം ഒരു മഹാനായ മഹർഷിയായി കണക്കാക്കപ്പെടുന്നില്ല. വൈവിധ്യമാർന്ന വേദങ്ങൾ പഠിക്കുന്നതിലൂടെ മതതത്വങ്ങൾ മനസ്സിലാക്കുന്ന ശരിയായ പാതയിലേക്ക് ഒരാൾക്ക് വരാൻ കഴിയില്ല. മതതത്വങ്ങളുടെ ഉറച്ച സത്യം മായം കലരാത്ത സ്വയം തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്നു.
തത്ഫലമായി ശാസ്ത്രങ്ങൾ സ്ഥിരീകരിക്കുന്നത് പോലെ മഹാജനങ്ങൾ വാദിക്കുന്ന ഏതൊരു പുരോഗമന പാതയും ഒരാൾ സ്വീകരിക്കണം. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആരിൽ നിന്നാണ് നമ്മൾ ഈ ജ്ഞാനം കേൾക്കേണ്ടത്? അത് ഒരു വരണ്ടവാദികളിൽ നിന്ന് നമ്മൾ കേൾക്കാൻ പാടില്ല. അവർ വേദങ്ങൾ ശരിയായ രീതിയിലല്ല പഠിക്കുന്നത്. അവർക്ക് ശരിയായ രീതിയിൽ വേദങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അവർക്കൊരിക്കലും ശരിയായിട്ടുള്ള പാതയിലേക്ക് വരാനും സാധിക്കില്ല. അവരെപ്പോഴും അവരുടെ ചിന്താഗതിയാണ് ശരി എന്ന മട്ടിൽ വേറെ പരമ്പരയിലുള്ള ഒരു വ്യക്തി പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചാലും അത് കേൾക്കാൻ പോലും കൂട്ടാക്കില്ല. അത് മായം കലർന്ന ജ്ഞാനമാണ് അവർക്കുള്ളത്. കാരണം അവരുടെ ഉള്ളിൽ ആ ഒരു അഹങ്കാരമുണ്ട്. എല്ലാം ഒന്നായി എനിക്കും ആ ഒരു പൊസിഷനിൽ, ഏറ്റവും ഉയർന്ന ആ പൊസിഷനിൽ എനിക്ക് എത്തണം എന്നുള്ള ആ ചിന്ത അവരിലുണ്ട്. അങ്ങനെയുള്ളവരെടുത്ത് അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ അവർക്കത് സ്വീകരിക്കാനുള്ള മനസ്ഥിതി ഉണ്ടാവില്ല. അപ്പൊ മായം കലരാത്ത സ്വയം തിരിച്ചറിഞ്ഞ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയുടെ നിന്ന് നമ്മൾ കേൾക്കണം. അല്ലെ, ധീരനായിട്ടുള്ള ഗുരു എന്ന് പറഞ്ഞാൽ ആ ഗുരുവിന്റെ ഉള്ളിൽ ഭഗവാനുണ്ട്. എല്ലാം വെളിപ്പെട്ടു. അദ്ദേഹം ആരാണെന്ന് മനസ്സിലാക്കി. താൻ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ ധാമത്തിൽ താൻ ഇങ്ങനെ ഒരു സേവ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ആ വ്യക്തിക്ക് അറിയാം. അപ്പൊ അങ്ങനെ ഭഗവാനുള്ള നമ്മുടെ കയ്യിൽ ഉള്ളതല്ലേ കൊടുക്കാൻ, ഉള്ള ഒരാൾക്കല്ലേ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ അത് ഉള്ള ഒരു വ്യക്തിയാണ്. ഭഗവാൻ എന്താണെന്നും ഭഗവാന്റെ ധാമം എന്താണെന്നും പൂർണ്ണമായി ആത്മീയ ജ്ഞാനമുള്ള, പൂർണ്ണമായി ആത്മസാക്ഷാത്കാരം ലഭിച്ച ആ വ്യക്തിയിൽ നിന്ന് വേണം നമ്മൾ ശാസ്ത്രങ്ങൾ സ്വീകരിക്കാൻ. എല്ലാ റോഡുകളും റോമിലേക്ക് നയിക്കുന്നില്ല. എല്ലാ പാതകളും ഒരേ പരമോന്നത ലക്ഷ്യത്തിലേക്ക് നയിക്കുമെന്ന് സത്യസന്ധമായ ആത്മീയ ഗുരുവിന് പറയാൻ കഴിയില്ല. ഒരു വ്യക്തിക്ക് ആ ലക്ഷ്യസ്ഥാനത്തിലേക്ക് ഒരു ടിക്കറ്റ് വാങ്ങിയാലേ തന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയൂവെന്ന് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാൻ കഴിയും. അല്ലെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എറണാകുളത്തേക്ക് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് കാസർഗോഡ് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ സാധിക്കില്ല. നമ്മൾ എവിടെയാണോ ടിക്കറ്റ് വാങ്ങിയത് ആ സ്ഥലത്തെ നമുക്ക് ലക്ഷ്യമാക്കാൻ സാധിക്കുകയുള്ളൂ. കൊൽക്കത്തയിലേക്ക് ടിക്കറ്റ് വാങ്ങിയ ഒരാൾക്ക് മുംബൈയിൽ എത്താൻ കഴിയില്ല. ആരാധന അനുസരിച്ച് വ്യത്യസ്ത ലക്ഷ്യസ്ഥാനങ്ങളാണ് ലഭിക്കുക. അപ്പം യഥാർത്ഥമായിട്ടുള്ള ഗുരു ഭഗവാനെ കുറിച്ച്, പരമോന്നതമായിട്ടുള്ള ഭഗവാൻ ആരാണ് എന്ന് പറഞ്ഞു തരാൻ കഴിയുന്ന വ്യക്തിയാണ് യഥാർത്ഥ ഗുരു, മറ്റൊന്നുമല്ല. അല്ലെ, ഇപ്പൊ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആത്മീയ ഗുരുക്കന്മാരുണ്ട്. അപ്പൊ അവരെ എല്ലാരടുത്തും ഒന്ന് നമ്മൾ വീക്ഷിച്ചാൽ മനസ്സിലാകും, പരമദിവ്യോത്തമ പുരുഷൻ പരമമായിട്ടുള്ളത് ആരാന്ന് പറഞ്ഞാൽ അവർക്ക് കൃഷ്ണൻ ഒരു ഉത്തരമില്ല. നമ്മളെല്ലാരും പരമമാണ്, നമ്മളെല്ലാരും ദൈവമാണ്. നിങ്ങളുടെ ഉള്ളിലും എന്റെ ഉള്ളിലും എല്ലാം നമ്മളെല്ലാം ഓരോരുത്തരും ദൈവമാണെന്നാണ് പറയുന്നത്. ആത്മാവും പരമാത്മാവും എല്ലാം ഒന്നാണെന്നും പറയുന്നു. അദ്വൈതവാദികളാണ് കൂടുതലും ഈ 99% നമ്മുടെ ഇസ്കോൺ അല്ലാതെ മറ്റുള്ള എല്ലാ ആത്മീയ സംഘടനകളും പറയുന്നത് എന്താണ്? നമ്മളെല്ലാരും ദൈവമായി മാറും എന്നുള്ള ഒരു കൺസെപ്റ്റാണ് പറയുന്നത്. അതായത് മായാവാദമാണ് കൂടുതലും ഉള്ളത്. ബ്രഹ്മവാദം എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ബ്രഹ്മവാദമില്ല, കൂടുതലും മായാവാദമാണ് സ്പ്രെഡായി കിടക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ആധികാരികമായിട്ടുള്ളതാണോ അല്ലയോ എന്ന്. അത് പരമ്പരയിൽ കൂടി മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അധികാരികളിൽ നിന്നുള്ള ശ്രവണ സംവിധാനം. ഭൗതിക ലോകത്തിന്റെ മാറ്റങ്ങളിൽ ഒരിക്കലും അസ്വസ്ഥനാകാത്ത ആചാര്യനിൽ നിന്ന് ഒരാൾ കേൾക്കുന്നില്ലെങ്കിൽ ഒരാൾക്ക് അതീന്ദ്രിയമായ അറിവിന്റെ താക്കോൽ ഉണ്ടായിരിക്കില്ല. വേദസാഹിത്യത്തിൽ പരാമർശിക്കാത്തതൊന്നും ആചാര്യന്മാർ ഒരിക്കലും അവതരിപ്പിക്കുന്നില്ല. കാരണം ഇതിന് ആചാര്യന്മാര് പറയാത്തതിന് കാരണം എന്താണ്? എല്ലാം ഒരേ ലക്ഷ്യത്തിലെത്തുന്നു. കാരണം വേദത്തിൽ അങ്ങനെ പറയുന്നില്ല. വേദശാസ്ത്രങ്ങളിൽ എന്താണോ ഉള്ളത് അത് അതുപോലെയാണ് ആചാര്യന്മാര് പറയുന്നത്. അല്ലാതെ സ്വന്തം മാനസിക ഊഹാപോഹങ്ങളിൽ കൂടെയോ ഒന്നും പറയുന്നതല്ല. വേദങ്ങൾ അതേപടി നമുക്ക് ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് അതുപോലെ നമുക്ക് പറഞ്ഞു തരാൻ കഴിയുള്ള വ്യക്തിയാണ് ആചാര്യന്മാർ. അപ്പൊ വേദസാഹിത്യത്തിൽ പരാമർശിക്കാത്തതൊന്നും ആചാര്യന്മാർ ഒരിക്കലും പറയുകയില്ല. പ്രഭുപാദ ശാസ്ത്രത്തിൽ നിന്ന് മൂല്യം വ്യവസ്ഥാപിതമായി തെളിയിക്കുന്നു.
എല്ലാ കാരണങ്ങളുടെയും കാരണം നാരായണൻ കൃഷ്ണനാണെന്ന് വേദസാഹിത്യം സ്ഥിരീകരിക്കുന്നു. അപ്പൊ നമുക്ക് ഇതിൽ നോക്കിയാൽ മനസ്സിലാകും, പ്രഭുപാദർ ഒരുപാട് റെഫറൻസ് തരുന്നുണ്ട്. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ളത് ഭഗവാനാണ് എന്നുള്ളതിന് പല ഇതിഹാസങ്ങളും ഉപനിഷത്തുകളും ബ്രഹ്മസംഹിത, വേദങ്ങൾ, ഇവിടെ എല്ലാം അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലത്തിൽ നിന്ന് അദ്ദേഹം വൺ ബൈ ആയിട്ട് ഓരോ പ്രൂഫ് സഹിതം പറയാണ്. അല്ലാതെ സ്വന്തമായിട്ട് പറയുന്നതല്ല കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന്. ഇത് വേദസാഹിത്യം സ്ഥിരീകരിക്കുന്നതാണ്. അത് ആ വേദങ്ങളിലെ എല്ലാ ശ്ലോകങ്ങളും പ്രൂഫായിട്ട് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരികയാണ്. പ്രഭുപാദർ ഒരു വ്യവസ്ഥാപിതമായ രീതിയിലാണ് വേദങ്ങൾ, ഉപനിഷത്തുകൾ, ഇതിഹാസങ്ങൾ, ബ്രഹ്മസംഹിത സ്വന്തമായ ഒരു വിഭാഗമാണ്. ഭഗവാൻ, ചൈതന്യൻ, ഇതെല്ലാം എന്താണ് മോക്ഷധാർമ്മ, വരാഹപുരാണം, അഥർവവേദം, നാരായണ ഉപനിഷത്ത് 1 ഉണ്ട്, നാരായണ ഉപനിഷത്ത് 4 ഉണ്ട്, അഥർവവേദമുണ്ട്. കൂടാതെ ഭഗവത്ഗീതയിൽ അഹം സർവസ്യ പ്രഭോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേമ. അപ്പോ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് അഹം സർവസ്യ പ്രഭവോ എന്ന്. ഭഗവാൻ തന്നെ 10ാമത്തെ അധ്യായത്തില് 8ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ശരിയായിട്ടുള്ള ആരാധന എന്നുള്ളതിന് പ്രൂഫും നമ്മളുടെ കയ്യിലുണ്ട്. ആ 10.8 പറയുന്നു അഹം സർവസ്യ പ്രഭോ, ഞാനാണ് ആത്മീയ ഭൗതിക ലോകങ്ങളുടെ എല്ലാത്തിന്റെയും കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പോ ഇത് മനസ്സിലാക്കിയ ബുദ്ധിയുള്ള വ്യക്തി എന്താണ്? എന്റെ ഭക്തിയുത സേവനം ചെയ്യും, എന്നെ മനസ്സാൽ വഹിക്കും അങ്ങനെയുള്ള വ്യക്തികൾ ബുദ്ധിയുള്ളവരാണ്. അപ്പൊ ബുദ്ധിയുള്ളവരാണ് പരമമായ എല്ലാത്തിനും കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ആ ഭഗവാനെ ആരാധിക്കുന്നത്. അപ്പൊ വേരിൽ വെള്ളം ഒഴിക്കുന്നത്, അതിനെ കമ്പയർ ചെയ്യുന്നു. നമുക്കറിയാം, നമ്മൾ ദേവന്മാരെ ആരാധിക്കുന്നുവെങ്കിൽ കൃഷ്ണൻ ഹൃദയപൂർവം സഹായിക്കുന്നു. അപ്പൊ ഒരു വ്യക്തിക്ക് ദേവന്മാരോടാണ് അട്രാക്ഷൻ എന്നുണ്ടെങ്കിൽ ഭഗവാൻ തന്നെ ആ ദേവനുമായിട്ടുള്ള ആ വ്യക്തിയുടെ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തും. ഭഗവാന്റെ സാങ്ഷൻ ഇല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നമുക്കൊരു ദേവനിൽ വിശ്വാസമുണ്ട്, ആ ദേവൻ നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നെങ്കിൽ അത് ഭഗവാന്റെ അനുവാദത്തോടു കൂടിയാണ്. ചില ആൾക്കാര് എന്താ കാര്യസിദ്ധിക്ക് വേണ്ടി പല പൂജകൾ ക്ഷേത്രത്തിൽ പോയി ചെയ്യും. അപ്പൊ ആ കാര്യസിദ്ധിക്ക് പൂജ ചെയ്ത് ആ ഫലം ആ ദേവൻ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അനുവാദത്തോടു കൂടിയാണ് അവർക്ക് തരാൻ സാധിക്കുന്നത്. അല്ലാതെ സ്വതന്ത്രമായിട്ട് ഒരു ദേവീദേവന്മാർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ആ ഒരു ദേവനോട് അപ്പൊ ഇതൊന്നും അറിയാത്ത വ്യക്തി എന്ത് വിചാരിക്കുമോ, ഈ ദേവൻ നല്ല ശക്തിയുള്ള ദേവനാണ്, ഈ ദേവനെ ആരാധിച്ചാൽ മതി, നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും സബലീകരിക്കും, എന്തുണ്ടെങ്കിലും അവിടെ പോയാൽ മതി, ശരി അത് ആ ദേവനാണ് എല്ലാം പരമം എന്ന് തെറ്റിദ്ധരിക്കും. പക്ഷെ നമ്മളുടെ ഹൃദയത്തിൽ ആ ദേവനോടുള്ള ആരാധനയിലുള്ള ശക്തിപ്പെടുത്തുന്നതും നമുക്ക് ആ വിശ്വാസം തരുന്നതും അത് ഭഗവാൻ തന്നെയാണ്. യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരാശിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ കൃഷ്ണനെ ആരാധിക്കണം. അപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രഭുപാദർ ഇവിടെ ഡിസ്കസ് ചെയ്യുന്ന ഒരെണ്ണമാണ്, മാനവ സേവയാണോ മാധവ സേവയാണോ? മാധവ സേവ. ചില ആൾക്കാർ പറയും മാനവ സേവയാണ് മാധവ സേവ. ഒരു മനുഷ്യനെ സേവിച്ചാൽ മതി, അത് മാധവനെ സേവിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയും. അത് ശരിയാണോ തെറ്റാണോ? മാധവ സേവ മാനവ സേവ മാധവ സേവ തെറ്റാണ്. തെറ്റാണ് മാതാജി. തെറ്റാണ്. കാരണം ആൾക്കാരെന്താ പറയുന്ന, ഒരു മനുഷ്യ ജീവൻ എന്തെങ്കിലും ആപത്തുണ്ട്, കഷ്ടതകൾ അനുഭവിക്കുന്നു, അപ്പൊ ആ വ്യക്തിയെ നമ്മൾ സഹായിച്ചാൽ അത് മാധവനെ സേവിച്ച പോലെ ആയി എന്ന് പറയും. പക്ഷെ മാനവ സേവയല്ല മാധവ സേവ. മാധവ സേവയാണ് മാനവ സേവ. നമ്മളിപ്പോ പറയാനില്ലേ, വേരുകൾക്ക് വെള്ളം ഒഴിക്കുന്ന പോലെ. അപ്പൊ മാധവൻ സന്തോഷിക്കപ്പെട്ടാൽ എല്ലാരും സന്തോഷിക്കപ്പെടും. അപ്പോ അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇന്നുള്ള ജനങ്ങള് ഹ്യൂമാനിറ്റി, ചാരിറ്റി ഇതിന്റെയൊക്കെ പുറകിൽ പോവല്ലേ, മനുഷ്യത്വം വേണം, ഓരോ വ്യക്തികൾക്ക് ദാനധർമ്മത്തിലൊക്കെ ഏർപ്പെടുന്നു. അപ്പൊ അവര് വിചാരിക്കും ഞാൻ ഇത്രയും വലിയ കാര്യമല്ലേ ചെയ്യുന്നത്,
ഈ ക്ഷേത്രത്തിലൊക്കെ ആരാധിക്കുന്നവർ ഒരു എത്ര പൈസയാണ് കൊണ്ട് കളയുന്നത്. ഇത്രയും വലിയ ക്ഷേത്രമൊക്കെ നിർമ്മിച്ചിട്ട് എന്തിനാണ് ഈ പൈസ കളയുന്നത്? ആ പൈസ കൊണ്ട് കുറച്ച് പാവങ്ങൾക്ക് വല്ലതും കൊടുത്താ അവർക്ക് 4 നേരം കഴിച്ചുകൂടെ? ഈ ക്ഷേത്രത്തിൽ കൊടുത്ത ചിലര് പറയും അഭിഷേകം ചെയ്ത് എത്ര പാലാണ് കളയുന്നത്, ആ പാല് കൊണ്ട് പാവങ്ങൾക്ക് കൊടുത്തൂടെ? അതുപോലെ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിനൊക്കെ ആരാധിക്കാൻ വിഗ്രഹങ്ങളെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് എന്താ ആഭരണങ്ങളൊക്കെ എത്ര പൈസ കൊടുത്താണ് ഇത്രയും ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? വെറും ഒരു കല്ലിന് ഇങ്ങനെ ആഭരണം ഉണ്ടാക്കുന്നത് എന്തിനാ എന്നൊക്കെ സാധാരണ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ ശ്രീല പ്രഭുപാദർ ഇങ്ങനെ ഉള്ള വ്യക്തികളെ മൂഢന്മാരെന്നാണ് വിളിക്കുന്നത്. കാരണം അവര് മനസ്സിലാക്കുന്നില്ല അതൊരു വെറും കല്ലല്ല, അത് പരമദിവ്യോത്തമ പുരുഷൻ, എല്ലാ കാരണങ്ങൾക്കും കാരണമായ ഈ നമ്മൾക്ക് ഈ സംസാരിക്കാൻ പറ്റുന്ന, നാവെടുക്കാൻ പറ്റുന്നതിനെല്ലാം കാരണമായിട്ടുള്ള ആ ഭഗവാനാണ് ആ കല്ലിന്റെ രൂപത്തിൽ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ സേവ ചെയ്യേണ്ടത് ആ മാധവനെയാണ്. ഇപ്പോ മാനവ സേവ ചെയ്യുകയാണെന്ന് വെച്ചു. മാനവ സേവ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ചെയ്യുക? വിശന്ന് വലഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി, നമ്മളിപ്പം പല ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബ് ഷോർട്സിലും ഒക്കെ കാണാം, ഒരു ലൈക്സ് കിട്ടാനും ഒരുപാട് വ്യൂവേഴ്സും സബ്സ്ക്രൈബും ഒക്കെ കിട്ടാൻ വേണ്ടി അവരൊരു പാവപ്പെട്ട ഒരു വ്യക്തിയെ, വളരെ ദരിദ്രനായിട്ടുള്ള വ്യക്തിക്ക് കടയിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് എന്തായിരിക്കും? ഒന്നെങ്കിൽ ബിരിയാണി, അങ്ങനെ എല്ലാം നോൺ വെജിറ്റേറിയൻ ഫുഡായിരിക്കും വാങ്ങിച്ചു കൊടുക്കുക. എങ്ങനെയായാലും അപ്പൊ അത് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവർ വിചാരിക്കും ഞാൻ വളരെ വലിയൊരു സേവയാണ് ചെയ്യുന്നത്. അപ്പൊ പ്രഭുപാദർ പറയാണ്, നിങ്ങൾ ഒരു മാനവൻ സേവ ആ ഒരു വ്യക്തിയെ സന്തോഷിപ്പിക്കാൻ ചെയ്യുമ്പോൾ വേറെ കുറെ ജീവനുകൾ അവിടെ വേദനിക്കുകയാണ്, അല്ലെ? നമ്മൾ ഒരു മൃഗത്തിനെ കൊന്നിട്ട് കുക്ക് ചെയ്താണ് അതിന് കൊടുക്കുന്നത്. അപ്പോ ഇവിടെ ഒരാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വേറൊരു ജീവനെ നമ്മൾ കൊന്ന് കളഞ്ഞിട്ട് അതിന്റെ ജീവനെ ഇല്ലാതാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ എന്ത് സേവയാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്? മാനവ സേവ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരേ സമയത്ത് മറ്റ് ജീവജാലങ്ങൾക്ക് വേദന ഉണ്ടാക്കിക്കൊണ്ടാണ് മറ്റൊരു മാനവനെ സേവിക്കുന്നത്. അപ്പോ ജീവസ്യ ജീവനം, അല്ലെ? ഒരു ജീവൻ മറ്റൊരു ജീവനെ എടുത്താണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ മാധവ സേവ ചെയ്യുമ്പോഴോ അവിടെ ഒരു ജീവനെയും ഒന്നും ചെയ്യണില്ല. നമ്മളെല്ലാം ഭഗവാൻ അർപ്പിക്കുമ്പോൾ അത് പ്രസാദമായി മാറുകയാണ്. അപ്പൊ ആ പ്രസാദമാണ് നമ്മൾ ആ ഒരു വ്യക്തിക്ക് കൊടുക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങൾ വരെ ഇല്ലാതാവും, അല്ലെ? നമ്മളൊരു വ്യക്തിയെ നമ്മള് കാർമിക രീതിയിൽ, അതായത് ഭഗവാന് ഓഫർ ഒന്നും ചെയ്യാതെ നമ്മളൊരു ഫുഡ് വാങ്ങിച്ചു കൊടുത്താൽ ആ വ്യക്തിക്ക് അനുഭവിക്കേണ്ട കർമ്മഫലം ഇല്ലാതാകുന്നില്ല. ജനന മരണ ചക്രത്തിൽ നിന്ന് ആ വ്യക്തി രക്ഷ നേടുന്നില്ല. നമ്മളൊരു കുറച്ചു നേരത്തുള്ള താൽക്കാലികമായിട്ടുള്ള ഒരു റിലീഫ് മാത്രമേ മാനവ സേവ കൊണ്ട് കിട്ടുന്നുള്ളൂ, അല്ലെ? ആ ഒരു നിമിഷത്തെ, ആ ഒരു സമയത്തെ വിശപ്പ് മാറും. പക്ഷെ കുറെ കഴിയുമ്പോഴോ വീണ്ടും വിശക്കും. നമ്മളൊരു വസ്ത്രം വാങ്ങിച്ചു കൊടുത്താൽ കുറച്ചു നാൾ ആ വസ്ത്രം ഇടും, കുറെ കഴിഞ്ഞ് ആ വസ്ത്രം വീണ്ടും കീറിപ്പോകും. അപ്പൊ അതൊരു പെർമനന്റ് സൊല്യൂഷൻ നമ്മൾ കൊടുക്കുന്നില്ല. മാനവ സേവ മാത്രമാണ് മാനുഷികമായിട്ടുള്ള പരിഗണന മാത്രം എന്ന് പറഞ്ഞു പോകുമ്പോൾ അവിടെ എല്ലാം, കാരണം ആ ജനന മരണ ചക്രത്തിൽ വരാനുള്ള കാരണം ആ വ്യക്തിയുടെ കർമ്മഫലമാണ്. ആ കർമ്മഫലം തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ എത്ര ഫെസിലിറ്റീസ് ആ വ്യക്തിക്ക് ചെയ്താലും ഇപ്പൊ ഒരു വ്യക്തി വളരെ ദരിദ്രനായിട്ടിരിക്കാനുള്ള കാരണം കർമ്മഫലം കൊണ്ടാണ്. അപ്പൊ ആ കർമ്മഫലം മാറ്റാനായിട്ട് നമ്മൾ ആ വ്യക്തിക്ക് ഒരു വീട് വെച്ചു കൊടുത്തു, നല്ല വസ്ത്രം കൊടുത്തു, നല്ല ആഹാരം കൊടുത്തു, ജോലി കൊടുത്തു. ഇതൊക്കെ കൊടുത്തു കഴിയുമ്പോ നമ്മൾ എന്ത് വിചാരിക്കും? ആ വ്യക്തിയുടെ ജീവിതം രക്ഷപ്പെട്ടു, ഇനി കുഴപ്പമില്ല. പക്ഷെ അങ്ങനല്ല, ആ കർമ്മഫലം വരാനുള്ളത് വരും. ആ കർമ്മഫലം ചിലപ്പോൾ മാനസികമായിട്ടുള്ള വിഭ്രാന്തിയായിട്ട് വരാം, അല്ലെങ്കിൽ ശാരീരിക അസുഖങ്ങളായിട്ട് വരാം. ഇപ്പോഴുള്ള ഒരു ഭൗതിക സാഹചര്യം നന്നാക്കിയാലും കർമ്മഫലം അത് വരാനുള്ളത് പിന്നീടാണെങ്കിലും വരും. ചില ആൾക്കാർ പറയും, ഓ എന്റെ മക്കള് അമേരിക്കയിലാണ്, അവൻ ഓസ്ട്രേലിയയിലാണ്, ലൈഫ് എല്ലാം സെറ്റിലായി, ഇനി ഒന്നും പേടിക്കാനില്ല, അവൻ രക്ഷപ്പെട്ടു എന്ന് പറയും. എവിടെ രക്ഷപ്പെടാനാണ്? നമുക്ക് വരാനുള്ള കർമ്മഫലം അത് അമേരിക്കയിലായാലും ഓസ്ട്രേലിയയിലായാലും കൂടെ വരുമല്ലേ? അത് നമുക്ക് മാറ്റാൻ സാധിക്കില്ല, വെറുതെ ഭൗതികമായിട്ടുള്ള രീതിയിൽ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അത് മാറ്റണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? മാധവ സേവയാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ മാനവ സേവയ്ക്ക് എതിരല്ല. ഇപ്പം ഇസ്കോൺ തന്നെ
എന്തെല്ലാം സേവനം ചെയ്യുന്നുണ്ട്. ഫുഡ് ഫോർ ലൈഫ് ഉണ്ട്, അതുപോലെ ഹോസ്പിറ്റൽസ് ഉണ്ട്, ഭക്തി വേദാന്ത ഹോസ്പിറ്റൽ ഉണ്ട്. അപ്പോ ഇതൊക്കെ എന്താണ് ചെയ്യുന്നത്? ഇതെല്ലാം ഭഗവാനെ മുൻനിർത്തി, ഭഗവാനാണ് സെന്റർ അല്ലെ? ഭഗവാൻ അർപ്പിച്ചത് മാത്രമേ നമ്മള് അവർ ബാക്കിയുള്ള മാനവർക്ക് കൊടുക്കുന്നുള്ളൂ. അപ്പൊ അവർക്ക് എന്താണ് സംഭവിക്കുക? അവർക്ക് എന്നേക്കുമായിട്ടുള്ള ഒരു പെർമനന്റ് സൊല്യൂഷൻ ആണ് വരിക. അവരുടെ കർമ്മഫലം തന്നെ ഇല്ലാതാകുന്നു, നമ്മൾ പ്യൂരിഫൈ ആകുന്നു, അവർക്ക് സുകൃതി കിട്ടുകയാണ്, അവർക്ക് ജനന മരണ ചക്രത്തിൽ വരാതിരിക്കാനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കുകയാണ്. അപ്പൊ അത് അങ്ങനെയുള്ള സേവനമാണ് ഏറ്റവും വലിയ സേവനം. അപ്പൊ യഥാർത്ഥത്തിൽ നമുക്ക് ഒരാളെ സേവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരാശിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ കൃഷ്ണനെ ആരാധിക്കണം, അതായത് മാധവനെ ആരാധിക്കണം. മാധവനെ ആണ് എല്ലാം, സർവ്വ കാരണങ്ങൾക്കും കാരണമായിട്ടുള്ള ആ പരമദിവ്യോത്തമ പുരുഷനെ സെന്ററിൽ വെച്ചിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ. അപ്പോൾ നമുക്ക് കർമ്മത്തെയും ഇല്ലാതാക്കാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പ്രഭുപാദര് ഭരതരാജാവിന്റെ ശ്രീമദ് ഭാഗവതത്തിൽ ഭരതരാജാവിന്റെ മാനായി അടുത്ത് ജനിക്കുന്ന ആ ഭാഗമില്ലേ, അവിടെ പ്രഭുപാദര് പർപ്പോട്ടിൽ പറയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പൊ അവിടെ ഭരതരാജാവിന് എന്താ സംഭവിച്ചത്? ഇതേപോലെ ഒരു മാനിനോട് സഹതാപം തോന്നിയല്ലേ? മാനിനോട് സഹതാപം തോന്നിയെന്ന് പറഞ്ഞാൽ ആ സമയത്ത് എന്താ ചിന്തിക്കുന്നത്? അയ്യോ, ഒരു പാവം മാനല്ലേ, അതിന് അമ്മയില്ല, അതിനെ ഇനി വന്യമൃഗങ്ങൾ വല്ലതും വന്ന് കടിച്ചു കൊല്ലുവോ? അപ്പൊ അതിനെ നോക്കേണ്ടത് എന്റെ ധർമ്മമല്ലേ? എല്ലാം ഉപേക്ഷിച്ച്, രാജ്യവും ഭാര്യയും മക്കളും എല്ലാം ഉപേക്ഷിച്ച് ഭഗവാനെ സേവിക്കാൻ വന്ന വ്യക്തിയാണ്. പക്ഷെ ഭഗവാനെ സേവിക്കുന്നത് മറന്ന് ഒരു മാനിനെ സേവിച്ചു. അതായത് നമ്മൾ എല്ലാം മനുഷ്യത്വം അല്ലേ വലുത് എന്ന് പറയുന്ന രീതിയിൽ അദ്ദേഹം ആ പരമധർമ്മം ഉപേക്ഷിച്ച് പരമമായിട്ടുള്ള ധർമ്മത്തിന് പകരം ഈ ഒരു ധർമ്മത്തിലേക്ക് വന്നു. അവസാനം എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന് എന്താ സംഭവിച്ചത്? മാനിനെ സേവിച്ച് സേവിച്ച് അവസാനം മാനായി ജനിക്കേണ്ടി വന്നു. അദ്ദേഹത്തിന് മാനായിട്ട് ജനിക്കേണ്ടി വന്നു അല്ലെ? അപ്പൊ മാനിന്റെ ശരീരം എടുക്കേണ്ടി വന്നു. അപ്പൊ അതൊരു പാഠമായിട്ട് നമുക്ക് പ്രഭുപാദർ അവിടെ പറഞ്ഞു തരുന്നുണ്ട് അതിന്റെ പർപ്പോട്ടില്. നമ്മൾ ഒരു വ്യക്തിയെ ശരിക്കും സേവ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഭഗവാനെ കൊടുക്കുക. നമ്മൾ നാമം ജപിക്കാനായിട്ട് അവരെ പ്രേരിപ്പിക്കുക, നമ്മള് പ്രഭുപാദരുടെ പുസ്തകങ്ങൾ ദാനം കൊടുക്കുക, കൂടാതെ അവർക്ക് കൊടുക്കുന്ന ആഹാരം കൊടുക്കുമ്പോൾ അത് പ്രസാദമാക്കി കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ ആ വ്യക്തിയോട് ചെയ്യുന്ന ഏറ്റവും വളരെ വലിയ ഒരു സേവനമാണ്. ഇനി അതല്ല, നമ്മൾ കാർമ്മികമായിട്ടുള്ള രീതിയിൽ നമ്മൾ വസ്ത്രങ്ങളൊക്കെ കൊടുക്കുകയാണെന്ന് വെച്ചോളൂ, അതൊക്കെ എന്തായി മാറും? അതൊക്കെ നമ്മൾ പുണ്യകർമ്മമായി മാറും. ഈ പുണ്യകർമ്മം നമ്മൾ കൂടുതൽ ചെയ്താൽ അത് നമുക്ക് ആപത്താണ്. അതെന്താ പുണ്യകർമ്മം ആപത്താന്ന് പറയാൻ കാരണം? നമ്മൾ ഒരുപാട് പുണ്യം ചെയ്ത് പുണ്യത്തിന്റെ ഫലവും നമ്മൾ അനുഭവിക്കേണ്ടി വരും. പുണ്യത്തിന്റെ ഫലം അനുഭവിക്കാൻ ചിലപ്പോ നമ്മൾ ഒരുപാട് വലിയ പുണ്യാത്മാവായി അങ്ങ് ദേവന്മാരുടെ അടുത്ത് പോകും. അവിടെ പോയാൽ എന്താ? ക്ഷീണേ പുണ്യം മർത്യലോക വിസന്ധി. ക്ഷീണേ പുണ്യം മർത്യലോകം, വീണ്ടും മർത്യലോകത്ത് വരും. അപ്പൊ മർത്യലോകത്ത് വരും എന്ന് പറഞ്ഞാല് എപ്പോഴായിരിക്കും വരിക എന്നറിയോ? നമുക്ക് പ്രഭുപാദര് പറഞ്ഞിട്ടുള്ളത് ഈ 10,000 വർഷത്തേക്ക് എന്റെ പുസ്തകങ്ങൾ മതി എന്നാണ് പറഞ്ഞത്. പക്ഷെ 10,000 വർഷം കൂടെ കൃഷ്ണാവബോധം നിൽക്കും. 10,000 വർഷത്തിന് ശേഷം ഭക്തി ഇല്ലാതായി മാറും. കലിയുഗത്തിന്റെ ആ ഒരു മൂർധന്യ ഭാവം തുടങ്ങും. അപ്പം നമ്മള് സ്വർഗത്തൊക്കെ പോയി ആസ്വദിച്ച് അവിടുത്തെ സമയമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഇവിടെ 30,000 വർഷമൊക്കെ ആവും. ആ വർഷം ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഭക്തി ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാതായി മാറും. അവിടെ കൃഷ്ണാബോധം ഒന്നും കാണില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ പുണ്യം അധികം ഒന്നും ചെയ്യാതിരിക്കുക. പുണ്യം ചെയ്തെങ്ങാനും നമ്മൾ സ്വർഗത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ വളരെ കഷ്ടപ്പെടും. നമ്മളും ഇതുപോലെ ഒരു കർമ്മിയായിട്ടും പാപങ്ങളൊക്കെ ചെയ്തു കൂട്ടി പിന്നെ നമ്മൾ നരകത്തിൽ പോകേണ്ടി വരും. കൃഷ്ണാബോധം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ പുണ്യം ചെയ്യുന്നത് ഡേഞ്ചർ ആണ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാം ഭഗവാനെ ആയിട്ട് കണക്ട് ചെയ്ത് ചെയ്യാം. അപ്പൊ അതെല്ലാം അകർമ്മമായി മാറും.
കർമ്മ, വികർമ്മ, അകർമ്മ. കർമ്മ എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിൽ പറഞ്ഞ രീതിയിൽ നമ്മൾ പുണ്യം ലഭിക്കാൻ വേണ്ടി ചെയ്യുന്നതൊക്കെയാണ് കർമ്മ. അങ്ങനാണെങ്കിൽ നമ്മൾ സ്വർഗത്ത് പോകും. വികർമ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് അതിലൊന്നും വേദങ്ങളില്ലാത്ത ചെയ്യുന്ന മാതാജി, ആ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നു. സ്വന്തം ഇഷ്ടപ്രകാരം വേദങ്ങൾക്ക് എതിരായിട്ട് ചെയ്യുന്നതാണ് വികർമ്മം. അകർമ്മം എന്താണ്? അകർമ്മം ചെയ്യുന്ന ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഭക്തിയുത സേവന പ്രവർത്തനങ്ങളെല്ലാം അകർമ്മം. അപ്പൊ നമ്മള് എന്ത് സേവനം ചെയ്യുമ്പോഴും അത് മാധവ സേവയിലൂടെ ചെയ്യാം. മാധവ സേവയാണ് മാനവ സേവ. വേരുകൾ നനയ്ക്കുന്നതിന്റെ സാമ്യം ആത്മീയ നേതാക്കന്മാർ ദൈവങ്ങളെയും ദൈവത്തെയും ആരാധിക്കുന്നതിനുള്ള തെറ്റായ ശ്രമങ്ങൾ വേരിന് പകരം ഇലകൾ നനയ്ക്കുന്നത് പോലെയാണ്. എല്ലാം പോഷണത്തിന്റെ അഭാവത്തിൽ ഉണങ്ങിപ്പോകുന്നു. ഒരാൾ കീഴടങ്ങാനും ആരാധിക്കാനും പഠിപ്പിക്കുമ്പോൾ മാനവികതയ്ക്കുള്ള യഥാർത്ഥ സേവനം ലഭിക്കുന്നു. അപ്പോ വേരിനാണ് വെള്ളം ഒഴിക്കേണ്ടത് എന്ന് മറ്റു ആധ്യാത്മിക സംഘടനകള് പറഞ്ഞു കൊടുക്കുന്നില്ല. അവര് പറയുന്നത് പ്രകാരം ഇലയ്ക്ക് വെള്ളം ഒഴിക്കുന്ന പോലെയാണ്. ഇലയ്ക്ക് മാത്രം വെള്ളം ഒഴിച്ചാൽ എന്താ? ഇല ഉണങ്ങിപ്പോവും അല്ലെ? നമ്മള് ആരെ വേണമെങ്കിലും നിങ്ങൾ ആരാധിച്ചോളൂ, എല്ലാരും ഒരേ സ്ഥലത്ത് തന്നെ എത്തും എന്ന് പറഞ്ഞാൽ അവരെത്തില്ല. അവരെ ആരെ ആരാധിക്കുന്നോ അവിടെ എത്തുകയുള്ളൂ. ആ ശരിയായിട്ടുള്ള സ്രോതസ്സിലല്ല അവര് സ്രോതസ്സിൽ കൂടെ അല്ല അവര് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വേരിൽ വെള്ളം ഒഴിച്ചാലേ ഇലകളും കായ്കളും എല്ലാം വരണമെങ്കിൽ വേരിൽ വെള്ളം ലഭിക്കണം. ഒരു മരത്തിന്റെ ചുവട്ടിൽ വെള്ളം ഒഴിക്കുന്നത് ശാഖകൾ, ചില്ലകൾ മറ്റെല്ലാത്തിനും ഊർജം പകരുന്നത് പോലെ. കൂടാതെ മറ്റൊരു ഉദാഹരണം പറയുന്നത് ശ്രീമദ് ഭാഗവതത്തിലെ 4-ാം സ്കന്ധത്തിലെ 31-ാം അധ്യായം 14-ാം ശ്ലോകമാണ്. മറ്റൊരു ഉദാഹരണം എന്താണ് പറയുന്നത്? നമ്മള് ആമാശയത്തിൽ ഭക്ഷണം നൽകുന്നത്. നമ്മൾ ആഹാരം കൊടുക്കുന്നത് വയറ്റിനാണ്. വയറ്റിന് ആഹാരം കൊടുക്കുമ്പോൾ നമ്മളെ ബാക്കി എല്ലാ ഇന്ദ്രിയങ്ങളും അവയവങ്ങളും എല്ലാം ഉത്തേജിപ്പിക്കും. ഭക്തിസാന്ദ്രമായ സേവനത്തിലൂടെ പരമമായ ദൈവത്തെ ആരാധിക്കുന്നത് ദേവതകളെ തൃപ്തിപ്പെടുത്തുന്നു. അപ്പോ നമ്മള് പരമദിവ്യോത്തമ പുരുഷൻ, സർവ്വ കാരണങ്ങൾക്കും കാരണമായിട്ടുള്ള ആ പരമദിവ്യോത്തമ പുരുഷനെ ആരാധിച്ചാൽ മതി, മറ്റ് ദേവീദേവന്മാരെല്ലാം തൃപ്തിപ്പെടുന്നു. കാരണം അവരെല്ലാം ആരാണ്? ആ പരമദിവ്യോത്തമ പുരുഷന്റെ അംശമാണ് മറ്റ് ദേവീദേവൻ. ഇനി അടുത്തത് ബുധ, അബുധ. ഈ രണ്ട് വാക്കുകളാണ് പ്രഭുപാദർ പർപ്പോട്ടിൽ പറയുന്നത്. ബുധ എന്ന് പറഞ്ഞാൽ മുനിമാരും വേദങ്ങളും നൽകിയ തെളിവുകളിൽ നിന്ന് പഠിച്ചവർക്ക് ഇതറിയാം. അർജുനനെ പോലെ പരമോന്നത വ്യക്തിയിൽ നിന്ന് വൈദിക അറിവ് കേൾക്കുന്ന ആളുകളാണ് ഉത്തമന്മാർ. അപ്പൊ ആ ഡിസൈപ്ലിക് സക്സഷനിലൂടെ പരമ്പരയിലൂടെ കേട്ട് ആ പരമ്പരയിലുള്ള വേദജ്ഞാനങ്ങളെല്ലാം തെളിവുകൾ അനുസരിച്ച് പറഞ്ഞു തരുന്ന ആചാര്യനിൽ നിന്ന് കേട്ട് മനസ്സിലാക്കുന്നവർ, അവരാണ് ബുധ. ഉദാഹരണം അർജുനൻ ബുധയാണ്. അർജുനൻ ബുദ്ധിമാനാണ്. അർജുനന് ദിവ്യോത്തമ പുരുഷനിൽ നിന്നാണ് ഇത് കേട്ടത്. കാരണം അർജുനൻ ആദ്യം എന്തായിരുന്നു? ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണല്ലേ. അർജുനൻ ഭഗവത്ഗീത കേൾക്കുന്നതിന് മുമ്പ് ഭൗതികമായിട്ടുള്ള ചിന്തകളായിരുന്നു. തന്റെ കുടുംബത്തോടും സമൂഹത്തിനോടും എല്ലാം ഉള്ള ബാധ്യതയെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. കൂടാതെ എന്താ ഒരു നോൺ വയലൻസ്, ഞാൻ യുദ്ധം എത്ര ജീവനുകളെയാണ് ഇല്ലാതാക്കുന്നത്, അപ്പൊ എല്ലാം ഭൗതിക തലത്തിലുള്ള ചിന്താഗതിയായിരുന്നു അർജുനനുള്ളത്. പിന്നീട് ഭഗവത്ഗീത കേട്ടു. ആ ശരിയായ സ്രോതസ്സിൽ നിന്ന്, അതായത് പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് തന്നെ നേരിട്ട് കേട്ട് അർജുനൻ ബുദ്ധായായി മാറി. അർജുനന്റെ തീരുമാനങ്ങൾ മാറ്റി കരിഷ്യേ വചനം തവ, അങ്ങ് പറയുന്ന അതുപോലെ ഞാൻ ചെയ്യും. അങ്ങനെ ഭഗവാനെ ആരാധിച്ചുകൊണ്ട് എന്താണ് ആ ഭഗവാനെ തന്നെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുകയായിരുന്നു. ആ മനസ്മര യുദ്ധേച്ഛ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അതുപോലെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അർജുനൻ യുദ്ധത്തിനൊരുങ്ങി. അപ്പൊ അർജുനൻ ബുധ എന്ന് പറഞ്ഞാൽ പരമോന്നത വ്യക്തിയിൽ നിന്ന് വൈദിക അറിവ് കേൾക്കുന്ന ആള്. അപ്പൊ ശരിയായ രീതിയിൽ ആരാധന ചെയ്യുന്നവരാണ് ബുധ. അബുധ എന്ന് പറയുന്നതോ ശരിയായ രീതിയിലല്ല, ബുദ്ധിയില്ലാത്തവരാണ് അബുധ. സ്വയം നശിക്കുന്ന ആളുകൾ, അതായത് വ്യക്തിത്വം ഇല്ലാത്തവരാണ് അബുധ. മൂഢന്മാരാണ് അബുധ. അവര് സ്വയം കൽപ്പിക്കുന്ന രീതിയിൽ വ്യാഖ്യാനങ്ങൾ കൊടുത്ത് മനസ്സിലാക്കുന്നവരാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും ചെയ്യുക, കഴിയുന്നത്ര പാതകളുണ്ട്.
പക്ഷെ വസ്തുത അതല്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നവർ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണോ അത് ചെയ്തോ, എല്ലാരും ഒരേ സ്ഥലത്ത് തന്നെ എത്തും. പല വഴികളുണ്ട്, എല്ലാരും പല വഴി കൂടെ ഒരു സ്ഥലത്ത് തന്നെ എത്തുകയുള്ളൂ എന്ന് തെറ്റിദ്ധരിച്ച് പറയുന്ന ബുദ്ധിയില്ലാത്തവർ അവരാണ് അബുധ എന്ന് പറയുന്നത്. അപ്പൊ ബുദ്ധിയുള്ളത് അർജുനൻ ശരിയായ സ്രോതസ്സിൽ നിന്ന് കേട്ടു, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് അതേപോലെ മനസ്സിലാക്കുന്നവരാണ് ബുധ. ഗീത അർജുനൻ കേൾക്കുന്നതിന് മുമ്പ് മനുഷ്യസ്നേഹിയും സമാധാനവാദിയുമായിരുന്നു. യുദ്ധം ചെയ്തത് ഭഗവാനെ ആരാധിച്ചതിന് ശേഷം. അപ്പൊ ഭഗവത്ഗീതയിൽ 9.11 ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, മൂഢന്മാരായിട്ടുള്ളവർ വിചാരിക്കുന്ന എന്താണ്, ഞാൻ ഒരു സാധാ മനുഷ്യനായിട്ട് വന്നിരിക്കുന്നു എന്നാണ്. അവർക്കറിയില്ല എന്റെ അതീന്ദ്രിയമായിട്ടുള്ള രൂപത്തെക്കുറിച്ച്. അപ്പൊ ഇപ്പം മായാവാദികളുടെ കൺസെപ്റ്റ് എടുത്താൽ തന്നെ അവരുടെ കൺസെപ്റ്റില് രൂപമില്ലാത്തതാണ് ഈശ്വരൻ. അപ്പൊ ഈശ്വരൻ ഒരു മനുഷ്യന്റെ രൂപമെടുത്ത് വന്നു എന്നാണ് അവര് പറയുന്നത്. അപ്പൊ അത് മൂഢന്മാർ, അത് ഭഗവാൻ 9.11 പറയുന്നുണ്ട്, മൂഢന്മാരാണ് എന്നെ ഒരു സാധാ മനുഷ്യനായിട്ട് കാണുന്നത്. പക്ഷെ ആ രൂപവും ഭഗവാന്റെ ജന്മം കർമ്മം എല്ലാം അതീന്ദ്രിയമാണ്. ഭഗവാൻ ഈ രൂപത്തിൽ വന്നാലും അത് അതീന്ദ്രിയമായിട്ടുള്ള രൂപത്തിൽ തന്നെയാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാ അവതാരങ്ങളും അതീന്ദ്രിയമാണ്. അത് ബുദ്ധിയുള്ളവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. സംഭൂത, സംഹാരമാണ് ജനനത്തിന്റെ ഉപജീവനത്തിന്റെയും ഉറവിടം. ഉന്മൂലനത്തിന് ശേഷവും അവശേഷിക്കുന്നു. വേദാന്ത സൂത്രത്തിന്റെ സ്വാഭാവിക വ്യാഖ്യാനം എന്ന നിലയിൽ ശ്രീമദ് ഭാഗവതം എല്ലാ വികാസങ്ങളുടെയും ഉറവിടം പൂർണ്ണ ബോധമുള്ളതായി വിവരിക്കുന്നു. 7.26 ഓ അർജുന, പരമമായ വ്യക്തിത്വം എന്ന നിലയിൽ മുൻകാലങ്ങളിൽ സംഭവിച്ചതും വർത്തമാനകാലത്ത് സംഭവിക്കുന്നതും വരാനിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, എല്ലാ ജീവജാലങ്ങളെയും എനിക്കറിയാം. അപ്പൊ സംഭൂത എന്ന് പറയുന്ന ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ് സംഭൂത. അദ്ദേഹം എല്ലാ സൃഷ്ടിയും നശിച്ചാലും അദ്ദേഹം അവിടെ ശേഷിക്കുന്നു. ആകെ അവശേഷിക്കുന്നത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ മാത്രം. എല്ലാ സൃഷ്ടിയും സംഹാരവും എല്ലാം കഴിയുമ്പോഴും ഭഗവാൻ അതിനു മുമ്പുമുണ്ട്, അതിനു ശേഷവുമുണ്ട്, എല്ലായ്പ്പോഴും ഉണ്ട്. അപ്പൊ ഭൂതം ഭാവി വർത്തമാനം ഇതെല്ലാം അറിയുന്നതും എല്ലാ കാരണങ്ങൾക്കും കാരണമായിട്ടുള്ളതും ആ ഭഗവാനാണ് സംഭൂതൻ എന്ന് പറയും. ഒരുവൻ ബ്രാഹ്മണിക യോഗ്യതകൾ കൈവരിക്കുമ്പോൾ ഭഗവാൻ ഭക്തി സേവനം ചെയ്യുന്നതിൽ അവൻ സന്തുഷ്ടനും ഉത്സാഹിയുമായി തീരുന്നു. യാന്ത്രികമായി ദൈവത്തിന്റെ ശാസ്ത്രം അവന്റെ മുന്നിൽ അനാവരണം ചെയ്യപ്പെട്ടു. ദൈവത്തിന്റെ ശാസ്ത്രം അറിയുന്നതിലൂടെ ഒരാൾ ക്രമേണ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മോചിതനാകും. കൂടാതെ സംശയാസ്പദമായ മനസ്സ് ഭഗവാന്റെ കൃപയാൽ വ്യക്തമാകും. അപ്പോ നമ്മൾ ഈ സംഭൂതയായിട്ടുള്ള ഭഗവാനെ ആരാധിച്ചാലുള്ള ഫലത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മൾ നേരെ ശരിയായിട്ടുള്ള സംഭവാത് എന്ന് പറയുന്ന രീതിയിൽ ആരാധിക്കുകയാണെങ്കിൽ, ആ സംഭൂതയെ നമ്മൾ ആരാധിക്കുമ്പോൾ, ശരിയായിട്ടുള്ള ആചാര്യന്മാര് പറഞ്ഞ രീതിയിൽ ആരാധിക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മളൊരു ബ്രാഹ്മണന്റെ യോഗ്യതകൾ കൈവരിക്കും. കൂടാതെ ഭഗവാൻ ഭക്തി സേവനം ചെയ്യുന്നതിൽ അവൻ സന്തുഷ്ടനും ഉത്സാഹിയുമായി തീരുന്നു. ഭഗവാൻ അവനെ ശ്രദ്ധിക്കും. നമുക്ക് ഭക്തി ചെയ്യാനുള്ള സന്തോഷം കിട്ടും, നമുക്ക് ഉത്സാഹം കിട്ടും. ഇതൊക്കെ ശരിയായ രീതിയിൽ ആരാധന ചെയ്യുന്നവർക്ക് ഉണ്ടാകുന്നതാണ്. അവരുടെ മനസ്സിലുള്ള സംശയങ്ങളെല്ലാം ഇല്ലാതാകും. എല്ലാം നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കാരണം അവരുടെ ഉള്ളിൽ തന്നെ ചൈത്യ ഗുരുവായിട്ടുള്ള പരമാത്മാവ് ഭഗവാനുണ്ട്. ആ ഭഗവാൻ തന്നെ എല്ലാം വെളിപ്പെടുത്തും. ദൈവത്തിന്റെ ശാസ്ത്രം എന്താണെന്ന് അവരുടെ മുന്നിൽ അനാവരണം ചെയ്യും. ഭഗവാൻ തന്നെ അവർക്ക് വ്യക്തമാക്കി കൊടുക്കും എന്താണ് എന്ന്. അങ്ങനെ ആ വ്യക്തിക്ക് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം കിട്ടും. കൂടാതെ മനസ്സ് ഭഗവാന്റെ കൃപയാൽ വ്യക്തമാകും. ഈ ഘട്ടത്തിൽ എത്തുന്ന ഒരാൾ ഒരു വിമോചിത ആത്മാവാണ്. അതാണ് മുക്താത്മാവ് എന്ന് പറയുന്നത്. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും അദ്ദേഹത്തിന് ഭഗവാനെ കാണാൻ സാധിക്കും. അപ്പൊ ശരിയായ രീതിയിൽ നമുക്ക് ആരാധിക്കുകയാണെന്നുണ്ടെങ്കിൽ, ശരിയായ രീതിയിലുള്ള ആരാധനയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ, നമുക്ക് ഒരു ഘട്ടത്തില് ഭഗവാനെ കാണാൻ സാധിക്കും. ആ ഒരു സ്റ്റേജിലേക്ക് എത്തും. നമ്മളുടെ സംശയങ്ങളൊക്കെ നീക്കി നമുക്ക് ക്ലിയർ ആവും. നമുക്ക് ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ആനന്ദം ലഭിക്കും. നമുക്ക് ഭക്തിയുത സേവനം ചെയ്യാനുള്ള ഉത്സാഹം ഉണ്ടാകും. അപ്പം പയ്യെ ഗ്രാജുവലി നമുക്ക് പല കാര്യങ്ങളും ക്ലിയർ ആയി വരും.
ദൈവശാസ്ത്രങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി തുടങ്ങും. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് താല്പര്യമില്ലാതാകും. നമുക്ക് കൂടുതൽ കാര്യം ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള താല്പര്യം വരും. അപ്പൊ ഇതൊക്കെ എന്താണ് ശരിയായിട്ടുള്ള ആരാധനയുടെ ഫലമായിട്ട് ലഭിക്കുന്നതാണ്. സംഭവാദ് എന്ന് പറയുന്നത്, സംഭവാദ് ശരിയായിട്ടുള്ള രീതിയിൽ പരമദിവ്യോത്തമ പുരുഷനെ ആണ് ആരാധിക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഫലങ്ങൾ ലഭിക്കും. പിന്നീട് നമുക്ക് അങ്ങനെ അവസാനം നമ്മളൊരു മുക്താത്മാവാകും. നമുക്ക് ആ ഒരു ഭൗതികമായിട്ടുള്ള ഒരു തരി പോലും ആകർഷണമില്ലാതെ ഭഗവാന്റെ ആയിട്ട് നമുക്ക് എന്താണ് ബന്ധമെന്ന് മനസ്സിലാക്കി ഭഗവാനെ നിരന്തരം കാണാനുള്ള ഒരവസ്ഥയിലെത്തും. ഈ സംഭവത്തിന്റെ പരിപൂർണതയാണ് ശ്രീ ഈശോപനിഷത്തിലെ ഈ മന്ത്രത്തിൽ വിവരിച്ചിരിക്കുന്നത്. അപ്പൊ സംഭവാദ് എന്ന് പറയുമ്പോൾ അവർക്ക് പരിപൂർണതയിൽ എത്താൻ സാധിക്കും. ശരിയായിട്ടുള്ള രീതിയിൽ പരമദിവ്യോത്തമ പുരുഷനെയാണ് ആരാധിക്കുന്നതെങ്കിൽ അവർക്ക് പരിപൂർണതയിൽ എത്താൻ സാധിക്കും. അപ്പൊ ഇതാണ് നമ്മളിപ്പോ ഈ മന്ത്രത്തിൽ പഠിച്ചത്, സംഭൂത അസംഭൂത. അപ്പൊ എന്താണ് സംഭൂതയും അസംഭൂതയും? സംഭൂത പരിപൂർണ ഭഗവാനെ സേവിക്കുന്നത് കൊണ്ട് മാതാജി 2 ഡിവൈസ് യൂസ് ചെയ്യുന്നെന്ന് തോന്നുന്നു കേട്ടോ. അതാണ് എക്കോ വരുന്നത്. ഒരെണ്ണം ഓഫ് ചെയ്തോളൂ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ സംഭവാത് അസംഭവാത്, എല്ലാ കാരണങ്ങൾക്കും കാരണമായിട്ടുള്ള പരമപുരുഷനെ ആരാധിക്കുന്നതാണ് സംഭവാത്. അസംഭവാത് എന്ന് പറഞ്ഞാൽ പരമമല്ലാത്തതിനെ ആരാധിക്കുന്നത്, അതാണ് സംഭവാത് അസംഭവാത്. ഓക്കെ മാസ്. ഇനി ബുധ അബുധ. ബുധ എന്ന് പറയുന്ന ആരാണ്? ആചാര്യൽ നിന്ന് കേട്ട് പഠിക്കുന്നവർ, അർജുനനെ പോലെ. അർജുനനെ പോലെ. അതെ, ശരിയായിട്ടുള്ള ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വ്യക്തമായിട്ട് വേദശാസ്ത്രങ്ങൾ അതേപോലെ മനസ്സിലാക്കുന്നവരാണ് ബുധ. അബുധ എന്ന് പറയുന്നത് അബുധ ആചാര്യൽ നിന്ന് പഠിക്കുന്ന, ശരിയായ രീതിയിൽ പഠിക്കാത്തവർ, പഠിക്കാത്തവര്, മൂഢന്മാരല്ലേ, മൂഢരായിട്ടുള്ളവർ. ഇവിടെ പറയുന്നുണ്ടല്ലേ, ബുദ്ധിയില്ലാത്തവർ. പ്രഭുപാദർ പറയുന്നുണ്ട്, സ്വയം നശിക്കുന്ന ആളുകൾ, വ്യക്തിത്വമില്ലാത്തവരാണ് അബുധ. ആഗ്രഹിക്കുന്നത് എന്തും ചെയ്യുക, കഴിയുന്നത്ത പാതകളുണ്ട് എന്നൊക്കെ പറയുന്നവരാണ് അബുധ എന്ന് പറയുന്നത്. ഇനി അവസാനത്തെ ചോദ്യം, മാധവ സേവനം മാനവ സേവയാണോ അതോ മാനവ സേവ മാധവ സേവയാണോ? മാധവ സേവ മാനവ സേവ. മാധവ സേവ മാനവ സേവ. മാനവ സേവ. മാധവ സേവയാണ് മാനവ സേവ. മാധവനെ സേവിക്കുമ്പോൾ വേരിൽ വെള്ളം ഒഴിക്കുന്നത് പോലെ, അപ്പോഴാണ് ആ മാനവനെ സേവിക്കുന്നത്. ഇതിന് പ്രഭുപാദർ ഒരു എക്സാമ്പിൾ പറയും. ഒരു കോടീശ്വരനായ ഒരു വ്യക്തിയുടെ മകൻ വീട് വിട്ട് ഇറങ്ങിപ്പോയി. ആ കുട്ടിക്ക് നമ്മൾ എത്ര ആഹാരം കൊടുത്താലും, എത്ര വസ്ത്രം കൊടുത്താലും, ഏത് വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചാലും ആ കുട്ടി സംതൃപ്തമാവോ? അതായത് തിരിച്ച് അതിന്റെ വീട്ടിലെത്തിയാലേ സംതൃപ്തി കിട്ടത്തുള്ളൂ. അതേപോലെയാണ് നമ്മൾ ഈ ജീവാത്മാക്കൾക്ക് നമ്മൾ ആഹാരം വാങ്ങിച്ചു കൊടുത്താലും, ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്താലും, നമ്മൾ അവർക്ക് താമസിക്കാൻ വീട് വെച്ച് കൊടുത്താലും അവർക്ക് ഈ കർമ്മഫലത്തിൽ നിന്നൊന്നും മുക്തി ലഭിക്കുകയില്ല. യഥാർത്ഥമായിട്ട് അവരെല്ലാരും ഭഗവാന്റെ അംശമാണ്. അപ്പൊ അവിടേക്ക് തിരിച്ച് ആ ഭഗവാന്റെ അടുത്ത് കണക്ട് ചെയ്യുക, അതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ സേവനം. അതാണ് മാധവ സേവ മാനവ സേവ. അപ്പൊ ഭഗവാനെ സേവിക്കുക, അപ്പം മറ്റ് എല്ലാരും മാനവന്മാരെ സേവിക്കുന്നതിന് തുല്യമാകും. നമ്മളിപ്പം രഥയാത്ര നടക്കുന്നുണ്ടല്ലോ. അപ്പൊ രഥയാത്ര സമയത്ത് ഈ രഥം വലിച്ചുകൊണ്ട് പോകുമ്പോ കുറെ ആൾക്കാര് അതിശയത്തോടു കൂടി ഇവര് എന്താ ഈ കാണിക്കുന്നത്, ചിലരൊക്കെ ദേഷ്യം വരും, ഈ റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് ഇവർക്ക് വേറെ പണിയില്ല എന്നൊക്കെ പറയും. പക്ഷെ എന്നാലും അവർക്ക് ആ ജഗന്നാഥന്റെ ആ ഒരു ദർശനം കിട്ടും. നമ്മൾ ആ ഒരു മാധവനെ സേവിച്ച് മാനവ സേവയും കൂടെ ചെയ്യാണ്. ആ ജഗന്നാഥന്റെ ദർശനം കിട്ടുകയും, അല്ലാതെ റോഡിലൂടെ പോകുന്നവർക്ക് നമ്മൾ പ്രസാദം കൊടുക്കുന്നു. അപ്പൊ അവര് പോലും അറിയാതെ അവർ ആ പ്രസാദം കഴിക്കുന്നു.
കൂടാതെ കീർത്തനം, നമ്മൾ ഈ രഥയാത്ര രഥം വലിച്ചുകൊണ്ട് പോകുമ്പോൾ കീർത്തനം ചൊല്ലുന്നു. അപ്പൊ ഈ കീർത്തനം അവരെ കേൾക്കുന്നു. അതെല്ലാം എന്താണ്? അതൊക്കെയാണ് യഥാർത്ഥ മാനവ സേവ, അല്ലെ? കാരണം ഭഗവാന്റെ കീർത്തനം അവര് ചെവി കൊണ്ട് കേൾക്കുന്നത് തന്നെ അത്രയും സുകൃതി അവർക്ക് ലഭിക്കും. അങ്ങനെ ആ ജനന മരണ ചക്രത്തിൽ നിന്ന് അവർക്ക് രക്ഷ നേടാനുള്ള അവസരങ്ങളാണ് കിട്ടുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.